തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ദേശീയ ശ്രദ്ധ നേടുന്ന മത്സരമാണ് തിരുവനന്തപുരം കോർപ്പറേഷന്. എൽഡിഎഫും ബിജെപിയും കോൺഗ്രസും സ്ഥാനാർത്ഥി നിർണയത്തിലും പ്രചാരണത്തിലും ഒപ്പത്തിനൊപ്പം. വാശിയേറിയ മത്സരം നടക്കുന്ന നഗരസഭയുടെ ഹൃദയമായ ശാസ്തമംഗലം പോലുള്ള നിഷ്പക്ഷ വാർഡുകൾ നഗരസഭാ ഭരണം തീരുമാനിക്കും. ശാസ്തമംഗലം വാർഡിൽ നിന്ന് തന്നെ നമുക്കിന്ന് തുടങ്ങാം തിരുവനന്തപുരം കോർപ്പറേഷനിലെ തെരഞ്ഞെടുപ്പ് ചിത്രം. സൂക്ഷ്മമായ സ്ഥാനാർത്ഥി നിർണയം, വ്യത്യസ്ത പ്രചരണ തന്ത്രങ്ങൾ, എപ്പോഴും ഒരു പാർട്ടിക്കൊപ്പം മാത്രം നിൽക്കാത്ത തെരഞ്ഞെടുപ്പ് ചരിത്രം. ശാസ്തമംഗലത്തെ പോരാട്ടമാണ് പോരാട്ടം. നഗരസഭാ ഭരണത്തിന്റെ ദിശാസൂചികയാകുന്ന മത്സരം. ജനപ്രതിനിധി എന്ന നിലയിൽ വ്യക്തിഗത മികവ് പുലർത്തിയ മൂന്ന് പേരാണ് ശാസ്തമംഗലത്തെ എൽഡിഎഫ്, യുഡിഎഫ്, ബിജെപി സ്ഥാനാർത്ഥികൾ. ഒരു രീതിയിലും മറ്റു പരീക്ഷണങ്ങൾക്ക് ഇടമില്ലാത്ത സ്ഥാനാർത്ഥി നിർണയം. ചേച്ചി, ഞാൻ ഗോപന, വോട്ട് ചോദിച്ചു വന്ന മേയർ, ഡെപ്യൂട്ടി മേയർ, ബിജെപി സംസ്ഥാന നേതാക്കൾ, വിഐപി സ്ഥാനാർത്ഥികളുടെ നീണ്ട നിരയാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ. എല്ലാം കൊണ്ടും ഒരു സംസ്ഥാന തെരഞ്ഞെടുപ്പിന്റെ പകിട്ടുള്ള പ്രാദേശിക പോരാട്ടം. ഞാൻ ഇടയ്ക്ക് വന്നിരുന്നു, അന്ന് വന്ന് കണ്ടായിരുന്നു. നൂറ് സീറ്റുള്ള നഗരസഭയിൽ 80 ഇടത്തും തീപാറും മത്സരം. ഏകപക്ഷീയമെന്ന് പ്രവചിക്കാൻ വിരലെണ്ണാൻ മാത്രമുള്ള വാർഡുകൾ. 60 വാർഡുകളിലും ത്രികോണ പോരാട്ടം. 2015 കക്ഷി നിലയെടുത്താൽ LDF 44, BJP 35, കോൺഗ്രസ് 21. ഇത്തവണ ഭരണം എങ്ങോട്ട് വേണമെങ്കിലും മറിയാം. സ്ഥാനാർത്ഥി നിർണയം തൊട്ട് ഓരോ സീറ്റുകളും ജയിച്ച് കയറുന്നത് വരെയുള്ള കാര്യങ്ങളിൽ വളരെ സൂക്ഷ്മമായി തന്നെ വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകുന്ന സ്ഥിതിയാണ്. അതിൻ്റെ ഉദാഹരണമാണ് ഞാൻ മത്സരിക്കുന്ന ഈ കരിക്കകം വാർഡും. കോർപ്പറേഷൻ പിടിക്കാൻ സിറ്റിംഗ് കൗൺസിലർമാർക്ക് പ്രാധാന്യം നൽകിയിരിക്കുകയാണ് BJP. പാർട്ടി ദേശീയ നേതൃത്വം വരെ ശ്രദ്ധിക്കുന്ന നഗരസഭാ തെരഞ്ഞെടുപ്പിൽ ജില്ലാ പ്രസിഡന്റ് VV രാജേഷ് വരെ മത്സരരംഗത്തുണ്ട്. ഭരിക്കാൻ വേണ്ടതിനേക്കാൾ വളരെ വലിയൊരു ഭൂരിപക്ഷം ഞങ്ങൾക്ക് ലഭിക്കുമെന്നാണ് ഓരോ നിമിഷവും ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തനം എന്നുള്ള നിലയ്ക്ക് ലഭ്യമാകുന്ന വസ്തുതകൾ. കഴിഞ്ഞ തവണ 3rd സ്ഥാനത്തേക്ക് തള്ളപ്പെട്ട കോൺഗ്രസിന്റെയും ലക്ഷ്യം മേയർ കസേര. റിബലുകളുണ്ടെങ്കിലും 2015 അത്രയും വിമതശല്യം ഇത്തവണ ഇല്ലാത്തതാണ് ആശ്വാസം. മത്സരരംഗത്ത് സിറ്റിംഗ് കൗൺസിലർമാർക്കും മുൻ കൗൺസിലർമാർക്കും പ്രാമുഖ്യം. തിരുവനന്തപുരം കോർപ്പറേഷൻ ഇപ്രാവശ്യം കോൺഗ്രസിന്റെ കൈകളിൽ എത്തിച്ചേരുമെന്ന ശുഭാപ്തി വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. ഞങ്ങൾ സ്ഥാനാർത്ഥി നിർണയം പൂർത്തീകരിച്ചതോടുകൂടി തന്നെ ഞങ്ങൾക്ക് ഇവിടെ ജയിക്കാൻ കഴിയുമെന്ന വിശ്വാസം എത്തിച്ചേർന്നു. 100-ൽ 81 മാന്ത്രിക സംഖ്യ. ഒറ്റയ്ക്കൊരു മുന്നണി കേവല ഭൂരിപക്ഷം നേടുമോ എന്നതിലും അനിശ്ചിതത്വം. ഒരു പ്രവചനം പോലും അസാധ്യമായ തകർപ്പൻ പോരിലേക്ക് തലസ്ഥാനം. തദ്ദേശ തെരഞ്ഞെടുപ്പാണെങ്കിലും തിരുവനന്തപുരം കോർപ്പറേഷനിലെ മത്സരം ലോക്കലല്ല. 5 നിയമസഭാ മണ്ഡലങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന നഗരസഭയുടെ ഫലം സംസ്ഥാന രാഷ്ട്രീയത്തിലും നിർണായകമാകും. തിരുവനന്തപുരത്തു നിന്നും അനൂപ് ബാലചന്ദ്രൻ, ഏഷ്യാനെറ്റ് ന്യൂസ്.